വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ പരാജയം ഏറ്റുവാങ്ങിയെങ്കിലും കഴിഞ്ഞ കുറെ വർഷങ്ങളായി ടെസ്റ്റിൽ ലോക ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ആധിപത്യം പുലർത്തുന്ന ടീം ഇന്ത്യ തന്നെയാണ്. കിവീസിൽ വൈറ്റ് ബാഷ് ചെയ്യപ്പെട്ടത് ഒഴിച്ചു നിർത്തിയാൽ അടുത്ത ഇന്ത്യക്ക് പറയത്തക്ക ഒരു തിരിച്ചടിയും ടെസ്റ്റിൽ ലഭിച്ചിട്ടില്ല. ഓസീസിലും ഇംഗ്ലണ്ടിലും പോലും ഡോമിനേറ്റ് ചെയ്യുന്നു. ഇവരൊക്കെ ഇന്ത്യയിലെത്തുമ്പോഴും സ്വാഭാവികമായും സ്പിൻ പിച്ചുകളിൽ ഇന്ത്യ തന്നെയാണ് കരുത്തർ. എന്നാൽ അതേപോലെ തന്നെ വിദേശത്തെത്തുമ്പോൾ അവരോട് കിടപിടിക്കുന്ന പേസേഴ്സ് ഉള്ളതുകൊണ്ട് പഴയതുപോലെ പേസ് വിക്കറ്റ് ഒരുക്കി ഇന്ത്യയെ വീഴ്ത്താമെന്ന ഓസീസിന്റെയും ഇംഗ്ലണ്ടിന്റെയും പദ്ധതികൾ പൊളിയുകയുമാണ്. നാല് പേസർമാരുമായാണ് ഇന്ത്യ ഇംഗ്ലണ്ടിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ലോർഡ്സിനും നോട്ടിൻഹാമിനും എല്ലാം ഇതിന്റെ ആനുകൂല്യം ഇന്ത്യക്ക് ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീം ജയിച്ചു കയറുമ്പോഴും ഇന്ത്യൻ ടീം സെലക്ഷനെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഷെയ്ൻ വോൺ. പേസ് പിച്ചുകളിൽ സ്പിന്നേഴ്സിനെ പൂർണ്ണമായും അവഗണിക്കുന്ന പ്രവണതയ്ക്കെതിരെയാണ് ഷെയ്ൻ വോൺ രംഗത്തെത്തിയിരിക്കുന്നത്. രവിചന്ദ്ര അശ്വിനെ കളിപ്പിക്കാതിരുന്നതിനെതിരെയാണ് പേര് പറയാതെയുള്ള വോണിന്റെ വിമർശനം. സ്പിന്നർമാർക്ക് മത്സരഗതിയെ മാറ്റാനാകുമെന്നും ഏത് പിച്ചായാലും സ്പിന്നറിനെ കളിപ്പിക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും വോൺ പറഞ്ഞു. ഒരു സ്പിന്നർക്ക് മത്സരഗതിയെ മാറ്റാനാവും, ഇതുകൊണ്ടാണ് ഏത് പിച്ചായാലും സ്പിന്നറെ കളിപ്പിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം. നിങ്ങൾ ഒരു ടീമിനെ തെരഞ്ഞെടുക്കുമ്പോൾ അത് ഒന്നാം ഇന്നിംഗ്സിലേക്ക് വേണ്ടി മാത്രമല്ലെന്ന് ഓർക്കുക. ജയിക്കാനാണ് സ്പിൻ ബോളർ വേണ്ടത്. ഷെയ്ൻ വോൺ ട്വിറ്ററിൽ കുറിച്ചു. ഇന്ത്യ ആർ അശ്വിനെ ടീമിലേക്ക് പരിഗണിക്കാതിരുന്നതാണ് വോൺ ലക്ഷ്യം വെച്ചതെന്ന് വ്യക്തമാണ്. സീനിയർ സ്പിന്നറായ അശ്വിൻ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് മുമ്പ് കൌണ്ടി ക്രിക്കറ്റിൽ 5 വിക്കറ്റ് നേട്ടമടക്കം മികച്ച പ്രകടനം നടത്തിയിട്ടും അശ്വിനെ ഒഴിവാക്കുകയായിരുന്നു. പകരം ജഡേജയാണ് സ്പിൻ ബോളർ എന്ന നിലയിൽ ടീമിലുള്ളത്. ബാറ്റിംഗ് കണക്കിലെടുത്താണ് കോഹ്ലി ജഡേജയ്ക്ക് മുൻതൂക്കം നൽകുന്നത്. കഴിഞ്ഞ 2 വർഷമായി ബാറ്റിംഗിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതുകൊണ്ട് തന്നെ ജഡേജയെ പുറത്തിരുത്താൻ സാധിക്കില്ല. ജഡേജയും അശ്വിനെയും പേസ് വിക്കറ്റിൽ ഒരുമിച്ച് കളിപ്പിച്ചതാണ് ഇന്ത്യക്ക് വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ വിനയായതെന്ന് നേരത്തെ വിമർശനം ഉണ്ടായിരുന്നു. കെയ്ൻ വില്യംസിന് 4 പേസ് ബോളിംഗ് ഓപ്ഷൻ ഉണ്ടായിരുന്നപ്പോൾ കോഹ്ലിക്ക് 3 പേസേഴ്സിനെ മാറി ഉപയോഗിക്കേണ്ടി വന്നു. അതുകൊണ്ടാകാം ഇംഗ്ലണ്ടിൽ അശ്വിനെ പുറത്തിരുത്തുക എന്ന വലിയ തീരുമാനം കോഹ്ലിക്ക് എടുക്കേണ്ടി വന്നത്. എന്താണെങ്കിലും ഇംഗ്ലണ്ടിൽ ചുരുക്കം ഓവറുകളാണ് ജഡേജയ്ക്ക് കോഹ്ലി നൽകിയത്. അത് ബോളിംഗിൽ മുതലാക്കാനും ജഡേജയ്ക്ക് സാധിച്ചില്ല. വരും മത്സരങ്ങളിൽ അശ്വിൻ കളിക്കുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.